വെൽക്കം ബാക്ക് ടു ഇൻസൈഡ് ഫാൻബെല്ല. കഴിഞ്ഞ എപ്പിസോഡിൽ എങ്ങനെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു റിവ്യൂസ് ഇടാമെന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫാൻബെല്ലയിലൂടെ പോയിന്റുകൾ നേടാനുള്ള മറ്റൊരു അടിപൊളി വഴിയാണ്, കളികളിലൂടെയും മത്സരങ്ങളിലൂടെയും. ഫാൻബെല്ലയിലെ ലേറ്റസ്റ്റ് സിനിമാ വാർത്തകൾക്കും ആർട്ടിക്കിൾസിനും ഒപ്പം ഞങ്ങളുടെ ഡെയിലി ക്വിസുകളും ഉണ്ടാകാറുണ്ട്. സിനിമാ വിശേഷങ്ങൾ വായിക്കുന്നതിനൊപ്പം ഈ ക്വിസുകളിൽ പങ്കെടുത്ത നിങ്ങൾക്ക് പോയിന്റുകൾ സ്വന്തമാക്കാം. ഇനി സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അറിവുണ്ടോ എങ്കിൽ ഞങ്ങളുടെ ക്വിസ് പാക്കുകൾ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫേവറേറ്റ് സിനിമകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അവിടെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും തീർന്നില്ല. ആപ്പിൾ കോൺടെസ്റ്റുകൾ ലൈവ് ആകുമ്പോൾ അതിൽ പങ്കെടുക്കുന്നവർക്ക് ഫ്രീ സിനിമാ ടിക്കറ്റുകൾ വരെ ജയിക്കാൻ അവസരമുണ്ട്. കാര്യം സിമ്പിൾ ആണ്. ഇന്ന് നിങ്ങൾ നേടുന്ന ഓരോ പോയിന്റും നാളെ വൗച്ചറുകളും സർപ്രൈസ് റിവാർഡുകളുമായി മാറും. പിന്നെ ഇതുപോലുള്ള ഒട്ടനവധി ഗെയിമുകൾ വേറെയും വരാനിരിക്കുന്നുണ്ട്. അപ്പൊ വൈകിക്കേണ്ട, ഇപ്പോൾ തന്നെ ഫാൻബെല്ല ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഈ സിനിമാ കളിയിൽ പങ്കുചേരും.